അതൊന്നും എൻ്റെ അടുത്ത് ഏശില്ല കേട്ടോ. നല്ല കണ്ണാടിയിൽ നോക്കേണ്ടത് നിങ്ങളാണ്, ഞാനല്ല കണ്ണാടിയിൽ നോക്കേണ്ടത്. അതാദ്യം മനസ്സിലാക്കണം. ഈ നാട് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഈ നാടാകെ ഞങ്ങളെ ഉപേക്ഷിച്ചു എന്നാണല്ലോ നിങ്ങൾ കഴിയുന്നത്. എന്താണ് നിങ്ങൾക്ക് ഇത്ര വെപ്രാണം? മുഖ്യമന്ത്രി പല പ്രാവശ്യം ആവർത്തിച്ചാണ് ഈ നിലവാരമില്ലായ്മ. അത് സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ മതി, സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ മതി. നിങ്ങൾ കേരളത്തിലെ ജനങ്ങളെ എന്താണ് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയില്ല. സംഘർഷത്തിന്റെ നെറുകയിലായിരുന്നു ഇന്ന് നിയമസഭ. പ്രതിപക്ഷ നേതാവും സ്പീക്കറുമായി തുടങ്ങിയ വാക്പോര് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നേർക്കുനേർ വന്നതോടെ മൂർധന്യത്തിലെത്തി. തുടർന്ന് പ്രതിപക്ഷം സ്പീക്കറുടെ ഡയസിൽ കയറി. ഇത് സ്ഥിതി കൂടുതൽ വഷളാക്കി. തടയാനായി എത്തിയ വാച്ചാൻവാട് പ്രതിപക്ഷ നേതാക്കളുമായി ഉന്തും തള്ളുമായി. ഇതോടെയാണ് മുഖ്യമന്ത്രിക്ക് കാവലായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അദ്ദേഹത്തിനൊപ്പം നിലയുറപ്പിച്ചത്. എന്നാൽ ഇത് ശ്രദ്ധിച്ച മുഖ്യമന്ത്രി ശിവൻകുട്ടിയെ കയ്യിൽ പിടിച്ച് തിരിച്ചയച്ചു. പ്രതിപക്ഷ പ്രതിഷേധം കനത്തതോടെ മുഖ്യമന്ത്രിക്ക് തുണയായി ആദ്യം പാർലമെന്ററി കാര്യമന്ത്രി എം പി രാജേഷ് എത്തി. പ്രതിപക്ഷത്തെ എതിർത്ത എം പി രാജേഷ് സംസാരിച്ചതിന് പിന്നാലെ വി ശിവൻകുട്ടിയും എഴുന്നേറ്റെങ്കിലും സ്പീക്കർ അത് വിലക്കി. മാത്യു കുഴൽനാടൻ അടക്കമുള്ളവർ ബാനറുയർത്തി പ്രതിഷേധിച്ചു. പ്രതിപക്ഷത്തെ നേരിടാൻ സജ്ജമായി ഭരണപക്ഷവും നിയമസഭയിൽ അണിനിരന്നതോടെ നേരിട്ടുള്ള സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. മുഖ്യമന്ത്രിക്ക് പ്രതിരോധം തീർത്ത് അണിനിരന്ന ഭരണപക്ഷ അംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി. ഇത്രത്തോളമായപ്പോൾ സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ ഒഴിവാക്കിയതിനെതിരെ പ്രതിപക്ഷ പ്രതിഷേധത്തോടെയായിരുന്നു ഇന്ന് നിയമസഭാ നടപടികൾ തുടങ്ങിയത്. 49 ചോദ്യങ്ങളിൽ നിന്ന് നക്ഷത്ര ചിഹ്നം ഒഴിവാക്കിയെന്ന പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ഇതിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷ അംഗങ്ങൾ നടുത്തളത്തിലിറങ്ങിയത്. ബഹളം തുടരുന്നതിനിടെ ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന സ്പീക്കറുടെ ചോദ്യത്തിൽ വി ഡി സതീശൻ കൂടുതൽ ക്ഷുഭിതനായി. പിന്നാലെ ചോദ്യോത്തരവേള പ്രതിപക്ഷം ബഹിഷ്കരിച്ചു. ഇതോടെ നിലവാരമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് തെളിയിച്ചെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിഹസിച്ചു. സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ മതിയെന്നായിരുന്നു ഇതിന് പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. സഭാ ടിവിയിലെ ദൃശ്യങ്ങളിൽ നിന്ന് തന്റെ പരാമർശം മാത്രം നീക്കം ചെയ്തെന്ന പരാതിയും പ്രതിപക്ഷ നേതാവിനുണ്ട്. മുഖ്യമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയും സ്പീക്കറും പറഞ്ഞതു മാത്രം നൽകാനാണെങ്കിൽ എന്തിനാണ് സഭാ ടി വി എന്നും വി ഡി സതീശൻ ചോദിച്ചു. ഏകാധിപത്യപരമായ പ്രവൃത്തിയാണ് നടക്കുന്നത്. പിണറായി വിജയൻ നരേന്ദ്രമോദിയാകാനാണ് ശ്രമിക്കുന്നതും. വരും ദിവസങ്ങളിലും സഭയിൽ പ്രതിപക്ഷം വിഷയം വീണ്ടും ഉന്നയിക്കുമെന്നും സതീശൻ പറഞ്ഞുവെക്കുമ്പോൾ നിയമസഭയിലെ കയ്യാങ്കളി തുടർക്കഥയാകാൻ തന്നെയാണ് സാധ്യതയെന്ന് വിലയിരുത്തേണ്ടി വരും.